Hello friends, assalamu alaikum. Welcome back to our channel. Appo innu njan vannittulladu number cake inde oru video aayittanu. Idu namukku easy aayittu thanne veettil thayaaraaki edukkan pattuna oru cake recipe aanu. Adu pole nammal idu thayaaraaki edukkunnathu oven il vechittonnalla. Appo namukku ee cake ingane thayaaraaki edukkunnathu nokkam. Now, we will add the dry ingredients in the cake. We will add 1 cup of maida to the measurement cup. 1 cup of maida to 1 teaspoon of baking powder. 1 teaspoon of baking soda. We will add the cake. We will add the cake. This is the dry ingredients. We have to add the dry ingredients. We have to add the dry ingredients. We have to add அப்ப 4 முட்டை பொட்டிச்சு ஒழிச்சு எடுத்துட்டேன். இனி நமக்கு இதிலேக்கு ஒரு பிஞ்சு உப்பும் அதுபோல 1 டீஸ்பூன் அளவு வானிலா எசன்ஸும் 1/2 டீஸ்பூன் அளவு பட்டர் எசன்ஸ் 1/2 டீஸ்பூன் அளவு மில்க் எசன்ஸ். அப்ப இதൊക്കെ சேர்த்துட்டு ஒன்னு பீட் செய்துட்டு எடுக்கணும். மில்க் எசன்ஸும் பட்டர் எசன்ஸும் ஆப்ஷனல் ആണ്. നമ്മൾ எடுத்துட்டேங்கில மட்டும் சேர்த்து கொடுத்தா மதி. வானிலா எசன்ஸ் എന്തായാലും சேர்த்து கொடுக்கணும். ஆ முட்டையோட ஸ்மெல் போவானக்க நல்லதாണ് எசன்ஸ்கள் நம்ம சேர்த்து கொடுக்கின்றது. அப்ப முட்டை ஜஸ்ட் ഒന്ന് பீட் செய்து எடுத்த ശേഷം நமக்கு ಇದிலேக்கு ആവശ്യത്തിനുള്ള பஞ்சசார இன்னு சேர்த்து கொடுக்க. நான் இப்ப 1/2 கப் பொடிச்ச பஞ்சசாரையാണ് சேர்த்து கொடுக்கின்றது. பஞ்சசார ஒருமிச்சு இட்டு கொடுக்கிறது ஒரு 3-4 தவணையாயிட்டு இட்டு கொடுத்துட்டு ഒന്ന് பீட் செய்துட்டு எடுத்தா மதி. அப்ப முட்டையக்க நல்லது போல பீட் செய்து எடுத்துட்டுണ്ട്. முட்டையோட yellow color க்கு மாறி white color லோட்ட ആയി வந்துட்டுണ്ട്. இனி நமக்கு இதின் லாஸ்ட் ஆயிட்டு ಇದிலேக்கு 1/2 கப் oil ഒന്ന് சேர்த்து கொடுக்க. I will mix the cake. அப்ப அதனே வேண்டி நான் இப்ப ரெண்டு தரம் கேக் டின்னான எடுத்துட்டுள்ளது அப்ப 1/2 kg ന്റെ സ്ക്വയർ ടൈപ്പിൽ ഉള്ള ഒരു കേക് ടിനും അതുപോലെ റൗണ്ട് ഷേപ്പിൽ ഉള്ള 7 inch ന്റെ ഒരു കേക് ടിനാണ് എടുത്തിട്ടുള്ളത് ഇതില് നമ്മൾ എടുക്കുന്ന ബാറ്റർ ഈക്വൽ ആയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തു കൊടുക്കുക എന്നിട്ട് നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം அப்ப இது ஒரு அரை மணிக்கூறோட ஆயிட்டுണ്ട് அப்ப கேக் இவர பேக் ആയി வந்துட்டுണ്ട് நான் இப்ப ரெண்டு பாத்திரத்திலாய் ஒரே டைமிலான வெச்சு கொடுத்துட்டிருந்தது அப்ப ஒரே டைமில തന്നെ நமக்கு பேக் ആയി கிட்டிட்டுണ്ട് அப்ப ரெண்டு கேக்கும் நான் கேக் டின்ல இருந்து புறத்துக்கு எடுத்துட்டிണ്ട് இனி நமக்கு கேக் கட் செய்துட்டு எடுக்காம் அப்ப ஸ்கொயர் டைப்பில உள்ள ஒரு கேக் எடுக்க என்கிட்ட அது ரெண்டு பீஸ் ஆக்கி எடுத்துட்டிണ്ട് அதுபோல ரவுண்ட் ஷேப்பில உள்ள கேக் எடுத்துட்டு We will cut the round shape. ഇനി നമുക്ക് ഇതിന്റെ ഒരു ഭാഗത്തായി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം അപ്പോൾ കട്ട് ചെയ്ത് എടുത്ത ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കണം നമ്മൾ ആ റൗണ്ട് ഭാഗത്തിൽ നിന്ന് എടുത്ത ഭാഗം താഴേക്ക് വെച്ചു കൊടുക്കുക അതുപോലെ സ്ക്വയറിൽ നമ്മൾ വെട്ടി എടുത്തത് ഇതിന്റെ താഴെയും വെച്ചു കൊടുക്കുക അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇനി നമ്മൾ കേക്ക് ബോർഡിൽ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു ഷീറ്റിൽ ചെയ്തെടുക്കുക അപ്പോൾ ഈ കേക്ക് തയ്യാറാക്കുന്നതിനനുസരിച്ചിട്ടുള്ള കേക്ക് ബോർഡ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു അത്യാവശ്യം വലിയ കേക്ക് ബോർഡ് വേണം ഈ കേക്ക് ഐസിംഗ് ചെയ്തെടുക്കാനായിട്ട് അപ്പോൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങുന്നതിനു പകരമായിട്ട് വീട്ടിൽ തന്നെ ഒരു കേക്ക് ബോർഡ് തയ്യാറാക്കി എടുക്കാ ചെയ്തിട്ടുള്ളത് അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റിലായിട്ട് നമുക്ക് കാണാം
ഇപ്പൊ ഞാൻ ഈ ഷീറ്റിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റാക്കി എടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ക്രീം വെച്ച് കൊടുക്കുക. നമ്മൾ നോർമലായിട്ട് എല്ലാ കേക്കിലും ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ക്രീം ഇതിലേക്ക് തേച്ച് കൊടുക്കുന്നത് പൈപ്പിംഗ് ബാഗിലോട്ട് ആക്കിയ ശേഷമാണ്. പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയ ശേഷം ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ക്രീം ഒന്ന് ലെവലാക്കി എടുക്കാം. അതിനുശേഷം സെക്കൻഡ് ലെയറും വെച്ച് കൊടുക്കാം. എന്നിട്ട് ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ക്രീം വെച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇതിൽ നമ്മൾ നോർമലായിട്ട് ഐസിങ് ചെയ്തെടുക്കുന്ന അത്ര ഈസി ആയിരിക്കില്ല. ഐസിങ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ നമ്പർ കേക്കിൽ ചെയ്യുകയാണെങ്കിൽ ഐസിങ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ ഈ കേക്ക് തയ്യാറാക്കി എടുക്കാൻ പ്രത്യേകിച്ച് നമ്പർ കേക്ക് മൗൾഡിൻ്റെ ഒന്നും ആവശ്യമല്ല. നമുക്ക് നോർമലായിട്ടുള്ള മൗൾഡ് വെച്ചിട്ട് തന്നെ ഏത് തരം നമ്പറും വേണമെങ്കിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ക്രീം വെച്ചിട്ടൊന്ന് ഫിൽ ചെയ്തെടുത്ത ശേഷം നമുക്കിതുപോലെ കാർഡ്സ് വെച്ചിട്ട് ഒന്ന് ലെവലാക്കി എടുക്കണം. കാർഡ്സോ അല്ലെങ്കിൽ സ്ക്രാപ്പർ വെച്ചിട്ടോ ഒന്ന് ലെവലാക്കി എടുക്കുക. കാർഡ്സാണ് ഒന്നുകൂടിയും എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഷീറ്റിൻ്റെ താഴെ കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കംപ്ലീറ്റ് ഡെക്കറേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പെർഫെക്റ്റ് ആയിട്ട് ഐസിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ കംപ്ലീറ്റ് ഡെക്കറേഷന് ചെയ്ത് കൊടുക്കുന്നില്ല. ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ജസ്റ്റ് ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ ചെയ്തതുപോലെ തന്നെ താഴെയും ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കേക്ക് ബോർഡിൽ ഒഴിഞ്ഞ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ നെയിം എഴുതി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ടോപ്പർ വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്രംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ടൈമിൽ തന്നെയാണ് ഞാനിപ്പോൾ റെഡ് വെൽവെറ്റ് കേക്കും തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതിൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡ് വെൽവെറ്റ് കേക്ക് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ കേക്കിൻ്റെ മുകളിലേക്ക് ഞാൻ ഗോൾഡ് കളറിലുള്ള ബോൾസും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ കേക്ക് ബോർഡിൽ ഒഴിഞ്ഞ ഭാഗത്തൊക്കെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഒന്ന് ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിതുപോലെ വീഡിയോസ് ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.